പ്രളയകാലത്ത് വിതരണം ചെയ്യേണ്ടിയിരുന്ന അരി ഇപ്പോഴും റേഷൻ കടകളിൽ കെട്ടിക്കിടക്കുന്നു. ദുരിതബാധകർക്ക് നൽകാനായി അനുവദിച്ച 55 ചാക്ക് അരിയാണ് കൊച്ചി ഏലൂരിൽ പോലീസ് പിടികൂടിയത്. പഴകിയ അരി താറാവ് തീറ്റയ്ക്കായി വാഹനത്തിൽ കൊണ്ടുപോകും വഴിയാണ് പോലീസ് പിടിച്ചെടുത്തത്. കുത്തരിയും പുഴുക്കലരിയും ഉൾപ്പെടെ 55 ചാക്ക് അരിയാണ് താറാവ് തീറ്റയ്ക്കായി കൊണ്ടുപോകുമ്പോൾ പിടികൂടിയത്. ഏലൂർ ഡിപ്പോയിലെ റേഷൻ കടയിലെ അരിയാണത്. കഴിഞ്ഞ പ്രളയത്തിൽ വിതരണം ചെയ്യാതെ അരി കടയിലിരുന്ന് ചീത്തയാവുകയായിരുന്നു. 2018 വിതരണം ചെയ്യേണ്ടിയിരുന്ന അരി റേഷൻ കടയുടമയായ രഞ്ജിത്തിന് ആ കാലയളവിൽ അസുഖബാധിതനായതോടെ ഏറെ നാൾ അടച്ചതിനാൽ ചീത്തയാവുകയായിരുന്നുവെന്ന് ഏലൂർ നഗരസഭാ കൗൺസിലർ ജോസഫ് ഷെറി പറഞ്ഞു. അവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സ്വന്തം റിസ്കിൽ സ്വന്തം റെസ്പോൺസിബിലിറ്റിയിൽ ഈ കടയുടമ ഈ അരിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നും ഈ അരി സിവിൽ സപ്ലൈസ് തിരിച്ച് അതിന്റെ കസ്റ്റോഡിനെ ഏറ്റെടുക്കാൻ തയ്യാറാവുകയില്ല എന്നും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അരി അവിടെ നിന്ന് നീക്കാനായിട്ട് ഞാൻ തന്നെ നിർദ്ദേശിക്കുകയും ഇത് നഗരസഭ സെക്രട്ടറിയും റവന്യൂ ഇൻസ്പെക്ടറും ഞങ്ങളുടെ നഗരസഭയിലെ ഹെൽത്ത് വിഭാഗവും പോയി നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാണ്. ജില്ലാ സപ്ലൈ ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, താലൂക്ക് സപ്ലൈ ഓഫീസർ, റേഷനിംഗ് ഇൻസ്പെക്ടർ എന്നിവർ സ്ഥലത്തെത്തി അരി സാമ്പിളുകൾ ശേഖരിച്ചു. റേഷൻ കടകൾ അടച്ചിട്ട ദിവസം തന്നെ അരി ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ടുപോകുന്നത് കണ്ട കാർഡുടമകൾ ഏലൂർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ചില റേഷൻ കടകളിൽ നിന്ന് മോശമരി കിട്ടിയതായ പരാതികൾ ഉയരുന്നതിനിടെയാണ് പഴകിയ അരി പിടികൂടിയിട്ടുള്ളത്. റേഷനിംഗ് ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും നടപടിയെന്ന് പോലീസ് അറിയിച്ചു. ജനം കൊച്ചി.